ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ലൈറ്റ്റൂമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഫോട്ടോ എഡിറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് വാച്ചാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് കൂടി ചെയ്തേക്കുക. ഇതുപോലെ തന്നെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എഡിറ്റിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൽ ലൈറ്റ് ടൂൾ ഒന്ന് എടുക്കാം. ലൈറ്റ് ടൂൾ ഫസ്റ്റ് നമുക്ക് കോൺട്രാസ്റ്റ് എടുക്കാം. ഈ കോൺട്രാസ്റ്റ് നമുക്ക് 28 ആക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ ഹൈലൈറ്റ് ഒരു -94 ആക്കാം, -94. നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ ഷാഡോസ് ഒരു 67 ഒക്കെ ആക്കി കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ വൈറ്റ്സ് ഒരു -20 ആക്കി കൊടുക്കാമേ. ലാസ്റ്റ് അതിൻ്റെ ബ്ലാക്ക്സ് നമുക്കൊരു 12 ആക്കാം. 12x11 ആണെങ്കിലും വിഷയമല്ല. നെക്സ്റ്റ് നമുക്ക് കർവ് ഒന്ന് എടുക്കാം. അപ്പോൾ കർവ് സെറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. ഓക്കെ ഗൈസ്, ഫസ്റ്റ് നമ്മൾ ഇത് കർവ് അല്ല ഇതുപോലെ കറക്റ്റായിട്ടും സെറ്റ് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് കളർ ടൂൾ എടുക്കാം. കളർ ടൂൾ ഫസ്റ്റ് നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ എടുക്കാമേ, അതൊരു 4 ആക്കി കൊടുക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് വൈബ്രൻസ് ഒരു -24 ആക്കാം. നെക്സ്റ്റ് നമ്മൾ കളർ മിക്സ് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് നമുക്ക് റെഡ് കളറിന് എടുക്കാം. റെഡ് കളറിൻ്റെ സാറ്റുറേഷൻ മാത്രം എടുത്താൽ മതി. അത് നമുക്കൊരു -2 ആക്കി കൊടുക്കാം. -1 ആയാലും വിഷയമല്ല. നെക്സ്റ്റ് നമുക്ക് ഓറഞ്ച് കളർ എടുക്കാം. ഓറഞ്ച് കളറിൻ്റെ ഹ്യൂ ഒരു -2 ആക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് യെല്ലോ കളർ എടുക്കാം. അതിൻ്റെ സാറ്റുറേഷൻ ഒരു -19 or 18 ഒക്കെ ആക്കി കൊടുക്കുക. ലൂമൻസ് നമുക്കൊരു -1 ആക്കി കൊടുക്കാം. അടുത്തത് ഗ്രീൻ കളർ എടുക്കുക. അതിൻ്റെ ഹ്യൂ ഒരു -6 ആക്കുക. 6-7 ആയാലും വിഷയമല്ല കേട്ടോ. ഏറ്റവും അതിൻ്റെ സാറ്റുറേഷൻ ഒരു -99 ആക്കുക. -99. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ലൂമൻസ് ഒന്ന് സെറ്റ് ചെയ്യേണ്ട. നെക്സ്റ്റ് നമുക്ക് ദൈ ബ്ലൂ കളർ ഒന്ന് എടുക്കാം. അതിൻ്റെ ഹ്യൂ ഒരു 10 ആക്കി കൊടുക്കുക. 9 ആയാലും വിഷയമല്ല. നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ സാറ്റുറേഷൻ ഒരു -11 ആക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ലൂമൻസ് നമുക്കൊരു 15 ആക്കാം. എന്നിട്ട് ഈ ബ്ലൂ കളർ ഒന്ന് എടുക്കുക. അതിൻ്റെ സാറ്റുറേഷൻ -100 ആക്കി ഇടുക. എന്നിട്ട് അതിൻ്റെ ലൂമൻസ് ഒരു -16 or 17 ഒക്കെ ആക്കി ഇടുക. ഓക്കെ, എന്നിട്ട് പിങ്ക് കളർ എടുക്കുക. അതിൻ്റെ ഹ്യൂ ഒരു 20 ആക്കാം. 20-21 ഞാൻ സാറ്റുറേഷൻ നമുക്ക് -100 ആക്കി ഇടാം. ലൂമൻസ് നമുക്കൊരു -15 കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഈ പർപ്പിൾ കളർ ഒന്ന് എടുക്കാം. അതിൻ്റെ സാറ്റുറേഷൻ ഫസ്റ്റിൽ -100 ആക്കി ഇടുക. എന്നിട്ട് അതിൻ്റെ ഹ്യൂ നമുക്കൊരു 30 ആക്കി കൊടുക്കാം. 30. ഓക്കെ, അപ്പോൾ നമ്മൾ കളർ മിക്സിലെല്ലാം ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് എഫക്റ്റ് ടൂൾ എടുക്കാം. അതിൽ ക്ലാരിറ്റി ഒന്ന് എടുക്കുക. അതൊരു -20 ആക്കി കൊടുക്കുക. 20-21. ഡിഹേസ് നമുക്കൊരു -1 or -2 ഒക്കെ ആക്കാം. എൻ്റെ അതിൻ്റെ വിൻറ്റേജിൽ ഒന്നും ചെയ്യേണ്ട. ഗ്രേഡിങ് ഒന്ന് ഗ്രെയിൻസ് ഒന്ന് എടുക്കാം. അത് നമുക്കൊരു 10 ആക്കാം. എന്നിട്ട് സൈസ് നമുക്കൊരു 35 ആക്കി കൊടുക്കാമേ.
ഇതിൻ്റെ റഫ്നെസ് ഒരു 22 കൊടുക്കുക, 22. ഓക്കെ, ലാസ്റ്റ് നമുക്ക് ഡീറ്റെയിൽസ് ടൂളൊന്ന് ഓപ്പൺ ചെയ്യാം. അതിൽ കളർ നോയിസ് ഡയറക്ഷൻ മാത്രം എടുത്താൽ മതി, അത് നമുക്ക് 25 ആക്കാം. 25. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എഡിറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബിഫോർ ആഫ്റ്റർ കാണിച്ചു തരാം. ബിഫോർ ആഫ്റ്റർ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എഡിറ്റിംഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത നമ്മൾ അടിപൊളി എഡിറ്റിംഗ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.